ഒളിമ്പസ് മോൺസ് ഈ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് കേട്ടവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എന്താണ് ഒളിമ്പസ് മോൺസ് നിങ്ങൾക്ക് അറിയെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒളിമ്പസ് മോൺസിനെ കുറിച്ച് പഠിക്കലാണ്. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം 8800 മീറ്ററിന് പുറത്താണെന്ത് മൗണ്ട് എവറസ്റ്റിന്റെ ഉയരം. ഈ മൗണ്ട് എവറസ്റ്റിനേക്കാളും 3 ഇരട്ടി വലിപ്പമുള്ള ഒരു കൊടുമുടി നമ്മുടെ ഭൂമിയിലല്ല, നമ്മുടെ സോളാർ സിസ്റ്റത്തിലുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് ഒളിമ്പസ് മോൺസ്. അതിന്റെ സ്ഥാനം നമ്മൾ ചുവന്ന ഗ്രഹം അഥവാ റെഡ് പ്ലാനറ്റ് എന്ന് വിളിക്കുന്ന മാർസ് അഥവാ ചൊവ്വയിലാണ്. ചൊവ്വയുടെ മുഴ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. കാരണം നമ്മുടെ കയ്യിലൊക്കെ മുഴ ഉണ്ടായാലും ഇങ്ങനെ മുഴച്ചു നിൽക്കുന്ന പോലെ ചൊവ്വയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെ മുഴ പോലെ മുഴച്ചു നിൽക്കുന്ന ഒരു കൊടുമുടിയാണ് ഒളിമ്പസ് മോൺസ്. ആ ഒളിമ്പസ് മോൺസ് ഏകദേശം നമ്മുടെ പോളണ്ട് അല്ലേ, നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട് പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം പറയരുതെന്നല്ലേ. ഏകദേശം നമ്മുടെ പോളണ്ട് എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ അത്രത്തോളം വലുപ്പത്തിലുള്ളതാണ് ഒളിമ്പസ് മോൺസ്. സോ ഒളിമ്പസ് മോൺസിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. ബാക്കി അടുത്ത വീഡിയോയിൽ.